കുഞ്ഞുങ്ങളിൽ അയൺ ഡെഫിഷ്യൻസി പ്രിവെന്റ് ചെയ്യാൻ എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം? ഹായ്, ഞാൻ ഡോക്ടർ അസിയ മെഹറിൻ. അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, നട്ട്സ്, റെസിൻസ്, ഏപ്രിക്കോട്ട്സ് പോലുള്ള ഡ്രൈ ഫ്രൂട്ട്സ്, മട്ടൺ, ലിവർ, റെഡ് മീറ്റ്, എഗ്ഗ് ഇവയൊക്കെ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് അയൺ ഡെഫിഷ്യൻസി പ്രിവെന്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ അയൺ ഫോർട്ടിഫൈഡ് ആയിട്ട് സീരിയൽസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതും കുഞ്ഞുങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ്. ഇനി അയണിന്റെ അബ്സോർപ്ഷന് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാം? ടൊമാറ്റോ, ക്യാപ്സിക്കം, ലെമൺ പോലുള്ള വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കുക്കിങ്ങിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ അയണിന്റെ ബെറ്റർ അബ്സോർപ്ഷൻ നടക്കും. ഇനി കുഞ്ഞ് അയൺ ഡെഫിഷ്യന്റ് ആണ്, അങ്ങനെയെങ്കിൽ നമ്മൾ ഉറപ്പായും അയൺ സിറപ്പ് കൊടുത്തിരിക്കണം. അയൺ സിറപ്പ് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അയൺ സിറപ്പ് ഒരിക്കലും പാലിന്റെ കൂടെയോ വെജിറ്റബിൾസിന്റെ കൂടെയോ കൊടുക്കരുത്. മറിച്ച് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡിന്റെ കൂടെ അയൺ സിറപ്പ് കൊടുക്കുകയാണെങ്കിൽ അതിന്റെ ബെറ്റർ അബ്സോർപ്ഷൻ സംഭവിക്കും. Save this for later and share with new moms.